ഞാൻ പറഞ്ഞത് ഏഷ്യനെറ്റിനെ പോലെ ഒരു ചാനലിനൊക്കെ ഒരു ഉള്ളിപ്പൂല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ റോബിൻ എപ്പോഴും പറയുമ്പോൾ ഒരു കാര്യം പറയും, നല്ല അച്ഛൻ്റെ മോൻ നല്ല അച്ഛൻ്റെ മോൻ. സംഭവം എന്താണ്, ഇവൻ്റെ അച്ഛൻ ഫ്രോഡ് ആയതുകൊണ്ടാണ് ഇവൻ നല്ല അച്ഛൻ്റെ മോൻ നല്ല അച്ഛൻ്റെ മറ്റുള്ളവർ നോക്കി പറയണത്. ഞാൻ ഉറപ്പായിട്ട് പറയാം, അഖിൽമാരാർ എനിക്കറിയാം, എൻ്റെ ഫ്രണ്ടാണ്. അഖിൽമാരാർ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല. അരിഞ്ഞിപ്പൊടി പാവോ അല്ലേ? പാവോ എന്നൊക്കെ തന്നെ ബ്രോ ഞാനും വിചാരിച്ചത്. ഈ ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ വിളിച്ചോറിനെ ചാടി വന്നതെന്ന് വെച്ചാൽ ഇന്നലെ ഒരാവശ്യമില്ലാതെ എൻ്റെ പേര് പറഞ്ഞ് ഷാലു പേടന് ഏഷ്യനെറ്റ് പൈസ കൊടുത്തെന്ന്, റോബിനെ ഡീഗ്രേഡ് ചെയ്യാൻ. ഈ ഏഷ്യനെറ്റ് അപ്പം ഞാൻ പൊട്ടനാ, ഏഷ്യനെറ്റ് പൊട്ടനാ, അപ്പം ഏഷ്യനെറ്റ് പൊട്ടനാ. ആ പൈസയും കൊണ്ടല്ലേ വാച്ചും കളർഫുൾ ഷർട്ടും മേടിച്ചേ? അതെ അതെ, നല്ല പൈസ കിട്ടി. ഇതെനിക്ക് ദയ അശ്വതി, നമ്മളെ പഴയ ബിഗ് ബോസ്, എനിക്ക് അവളെ തന്നത്. എനിക്ക് അതെ, എനിക്ക് ബിഗ് ബോസിലെ ദയ അശ്വതി എൻ്റെ മോൾക്ക് ഈ ഇപ്പൊ ബർത്ത്ഡേ ആയിരുന്നു, ഇപ്പൊ ബർത്ത്ഡേക്ക് രണ്ട് വാച്ച് തന്ന്, ഒന്ന് മോൾക്കും ഒന്ന് എനിക്കും. അതാണിത്, അവളുടെ താങ്ക്സ്. മോളുടെ കയ്യിലുണ്ട് രണ്ട് വാച്ച് തന്ന്. അതെ, രണ്ട് വാച്ച് തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് എന്റെ സമയം നോക്കാനും എന്ന് മറ്റുള്ളവരുടെ സമയം നോക്കാനും. രണ്ട് വാച്ച് വെച്ചിരുന്നു, രണ്ട് വാച്ചിൽ ഒരെണ്ണം. ഡോക്ടർ റോബിന് ഇറങ്ങിക്കഴിഞ്ഞപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഇതാണ് തെറ്റ് കണ്ടാൽ ഞാൻ ചൂണ്ടിക്കാണിക്കും. ആ അപ്പൊ അവന് ഗ്യാസിനെ പിടിച്ച് അടിക്കുന്നൊന്നും തെറ്റല്ല അല്ലേ? അതൊന്നും തെറ്റല്ല. അല്ല, അവൻ ആരടുത്ത് വേണം എന്ത് വേണം കാണിക്കാൻ, അവൻ എന്ത് വേണം കാണിക്കാം. ഷാരൂഖയുടെ കഴിവുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, കഴിവുള്ളവര്. അവർക്കൊന്നും കിട്ടാത്ത അവസരങ്ങൾ ഇവന് കിട്ടുന്നുണ്ട്. ബ്രോ ഞാൻ പറഞ്ഞില്ലേ ഏഷ്യനെറ്റ് ഇവനെ വളർത്തി ഇല്ലാതാക്കിയെന്നേ? നാളെ വന്നിട്ട് കമന്റ് ഇടും. ആയങ്കര കുടുംബശ്രീ അത് ഇട്ടോട്ടെ, ഇട്ടോട്ടെ, നമുക്കെന്ത്, ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞേ ഏഷ്യനെറ്റിനെ പോലെ ഒരു ചാനലിനൊക്കെ ഒരു ഉള്ളിപ്പൂല്ല, ഇല്ലെങ്കിൽ ഈ വേട്ടോളിയനൊക്കെ പിടിച്ച് കേറ്റുവാനത്ത്. അല്ല, ഏഷ്യാനെറ്റിന് കിട്ടണം, ഏഷ്യൻ്റെ കിട്ടണം, കാരണം ഇത്രയും കിട്ടിയാൽ പോരാ, ഇനിയും കിട്ടണം. കാരണം ഇതുപോലുള്ള വേട്ടോളിയൻ എത്രയോ കഴിവുള്ള കഴിവുള്ള പിള്ളേർ നമ്മൾ കണ്ടിട്ടില്ലേ, എത്രയോ പേര് ഇതിനു വേണ്ടിയിട്ട് ഒരു ചാൻസിന് വേണ്ടിയിട്ട് നടക്കണം, അവരെ ഒന്നും ഇവർ കാണൂല, ഇതുപോലുള്ള ലോക ഉടായ്പകളെ കാണുള്ളൂ. അത് തിരിച്ചു കിട്ടി ഷാലുപ്പേട. അതുപോലെ തന്നെ റോബിൻ റീഎൻട്രി കയറി, രജിത് കുമാറും കയറി, രണ്ടുപേരും ഒരേ സമയത്താണ് കയറുന്നത്. പക്ഷെ റോബിൻ ഔട്ട് ഇപ്പം വന്നിട്ട് പറയുന്നൊരു കാര്യം, ക്യാരവാനി വെച്ച് ഇവരോട് പറയുന്നുണ്ട് റോബിൻ്റെ ക്യാരക്ടർ ഇതാണ്. അതെ, റോബിൻ്റെ റിയൽ ക്യാരക്ടർ ഇതാണ്, അതാണ് അതാണ് അവരുദ്ദേശിച്ചതായിരിക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവരുദ്ദേശിച്ച റോബിനെ നീ നിൻ്റെ റിയൽ ക്യാരക്ടറെ നിൽക്കാവൂ, കാരണം ഇവൻ്റെ റിയൽ ക്യാരക്ടർ എന്ന് വെച്ചാൽ പരദൂഷണവും കൂട്ടിയടിക്കലും തമ്മി തല്ലിക്കലാണ് ഇവൻ്റെ മെയിൻ പരിപാടി. ആ സാധനം അവിടെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും, സ്വാഭാവികം തമ്മി തല്ലിക്കും. ഇവൻ്റെ റിയൽ ക്യാരക്ടർ അല്ലേ, പക്ഷേ ഒറിജിനലായിട്ട് നിൽക്കാൻ പറഞ്ഞാണ് അവർ. കയറിയതിന് ശേഷം എപ്പിസോഡ് കണ്ടവർക്കറിയാം, രജിത് കുമാർ അണ്ണനാണ്. പക്ഷെ അയാൾ ഡീസെൻ്റ് തന്നെ, അയാൾ നല്ല മനുഷ്യൻ, അയാൾക്ക് വിവരമുണ്ട്, അയാൾ നല്ല അച്ഛൻ്റെ മോയ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ റോബിൻ എപ്പോഴും പറയുമ്പോൾ ഒരു കാര്യം പറയും, നല്ല അച്ഛൻ്റെ മോൻ നല്ല അച്ഛൻ്റെ മോൻ. സംഭവം തന്നെയാണ് ഇവൻ്റെ അച്ഛൻ ഫ്രോഡ് ആയതുകൊണ്ടാണ് ഇവൻ നല്ല അച്ഛൻ്റെ മോൻ നല്ല അച്ഛൻ്റെ മറ്റുള്ളവർ നോക്കി പറയണത്. കാരണം ഇവന് കിട്ടിയ അച്ഛൻ ലോക ഉടായ്പ്പ് പിസ തട്ടിപ്പേസ്, ഞാൻ പറഞ്ഞില്ലേ ആൾക്കാരെ പൈസ ജീവിക്കുന്ന ആൾ. അതുകൊണ്ടാണ് ഇവൻ മറ്റുള്ളവരെ നല്ല അച്ഛൻ്റെ മോൻ നല്ല അച്ഛൻ്റെ മോൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ രജിത് കുമാർ വന്ന അന്ന് മുതലേ ചൊറിയുന്നുണ്ട്, കാരണം ആ ടാസ്ക് എന്ന് പറയുന്നത് അങ്ങനെ മാക്സിമം പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കണം. റോബിൻ ഇങ്ങനെ നന്മമാരം കളിച്ച് എൻ്റെ കൂടെ കണ്ടവർ വ്യക്തികൾ പറഞ്ഞു, റോബിൻ ഇതല്ലല്ലോ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞ മറുപടി എന്താ പറയാ, കാണാത്ത ഞാൻ പറഞ്ഞ മറുപടി എന്താ പറയാ, ഞാൻ പറഞ്ഞാ ചില സിനിമകളിൽ നായകന്മാർ ഇങ്ങനെ ഇരിക്കും, ഒരു സീൻ കിട്ടും അതാണ് റോബിൻ നടന്നത്. പക്ഷെ അടി അങ്ങ് ഇതല്ല, റോബിൻ ശരിക്കും ഒറിജിനൽ ആയിരുന്നു. ഇപ്പം ഇപ്പൊ കറക്റ്റ് ഒറിജിനൽ, ഇപ്പൊ ടൈറ്റിൽ കറക്റ്റ് ഒറിജിനൽ, ശരിക്കും ബിഗ് ബോസിന്റെ ടൈറ്റിൽ കറക്റ്റ് ആയത് റോബിൻ വന്നപ്പോഴാണ്. 100 ദിവസം ഞാൻ നിൽക്കും, അപ്പം പുറകുന്നവർക്ക് 120 ദിവസം ഞാനും ചേട്ടനും മെടുക്കാൻ പയമാരി വിഷ്ണു കിട്ടില്ല പിള്ളേരാട്ടാ. ഇപ്പൊ ഉള്ളതിലൊക്കെ എനിക്ക് കൊണ്ട് നല്ല ടാലന്റ് ഉണ്ട് അവർക്ക്, എന്തൊക്കെ ടാലന്റ് ഉള്ള പിള്ളേരാണ്. ഏതായാലും അഖിൽമാരാരം കൊണ്ട് റോബിൻ പുറത്തു വന്നത്, അഖിൽമാരാരം കൊണ്ട്. അതെ അതെ, ഇന്നലെ ഞാൻ ഇറങ്ങണമെങ്കിൽ ഞാൻ തോളിൽ കേട്ട് ഇറങ്ങുള്ളൂ. അഖിൽമാരാര് ഇതിലൊരു വലിയ സംഭവം ഉണ്ട് എൻ്റെ അടുത്ത്, എനിക്ക് പലരും മെൻഷൻ ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നേ. ഒരുപാട് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് അഖിൽമാരാരെ കൊണ്ട് മസാജ് ചെയ്യിപ്പിച്ച് കാല് പിടിപ്പിച്ചെന്ന്. ഞാൻ ഉറപ്പായിട്ട് പറയാം, അഖിൽമാരാർ എനിക്കറിയാം, എൻ്റെ ഫ്രണ്ടാണ്. അഖിൽമാരാർ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല. റോബിൻ്റെ അച്ഛൻ രാധാകൃഷ്ണനെയും അയാൾക്കൊരു അച്ഛൻ ഉണ്ടെങ്കിൽ അവനെയും വിറ്റ കാശ് പോകരത്തിട്ട് ഇട്ടിട്ട് നിൽക്കുന്നവനാണ് അഖിൽമാരാർ. അത്ര ജെനുവിനാണ്. ഇവനെപ്പോലെ മറ്റേ ഊർമ്പ ഇങ്ങോട്ട് ഊർജിമ്പ അങ്ങോട്ട് ആ പരിപാടിയൊന്നുമില്ല, സ്ട്രെയിറ്റ് ഫോർവേഡാണ് അഖിൽമാരാർ. ബോസി കയറിയതിന് പിന്നിൽ ഷാലുപ്പയ്യാറുണ്ടെന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ മറുപടി പറയും? അല്ല, അതിൽ അത് അഖിൽ വന്നിട്ട് പറയും. അതായത് ഒരു ചെറിയൊരു സംഭവം അതിലുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് എന്നുള്ളൊരു സാധനം അളിയൻ്റെ മനസ്സിലോട്ട് ഇട്ടുകൊടുത്തത് ഞാനാണ്.